തിരുവനന്തപുരം റവന്യൂ സബ്ജില്ലാ കലോത്സവത്തിൻ്റെ നാടകീയ രംഗങ്ങൾ യു പി സെക്ഷൻ നാടക മത്സരത്തിൽ കൃത്യമായ കാരണങ്ങളില്ലാതെ ജഡ്ജസ് എ ഗ്രേഡ് നിഷേധിച്ചുവെന്ന ആരോപണവുമായി തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും എത്തി. എ ഗ്രേഡ് ഇല്ലായെങ്കിലും അപ്പീൽ നൽകാൻ അവസരം നൽകുമെന്ന് എഇഒ ഉറപ്പു നൽകിയതോടെയാണ് ഈ പ്രതിഷേധം അവസാനിച്ചത്. യു പി സെക്ഷൻ നാടക മത്സര ഫലങ്ങൾക്കു പിന്നാലെയാണ് പ്രതിഷേധവുമായി തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എത്തിയത്. മികച്ച പ്രകടനം നടത്തിയിട്ടും എ ഗ്രേഡ് ലഭിക്കാത്തതിലായിരുന്നു പ്രതിഷേധം. സ്റ്റേജിൽ ഉപയോഗിക്കുന്ന പ്രത്യേക മറകളായ വിങ് ഉപയോഗിച്ചതുകൊണ്ടാണ് എ ഗ്രേഡ് നൽകാത്തതെന്ന് ജഡ്ജസ് പറഞ്ഞതോടെ മത്സരാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ജഡ്ജസ് ഒന്നും അറിയാതെ എവിടെ പോയി ഒളിച്ചു നിൽക്കുകയാണ്. ജഡ്ജസ് എവിടെ പോയി എന്ന് പറഞ്ഞു, നമ്മൾ പോയി ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾ ആര് ചോദിക്കും, നമ്മളല്ല പിന്നെ ആരാണ് പോയി ചോദിക്കേണ്ടത് എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ജസ്റ്റിസ് വേണം. വിങ്ങുകൾ പൊതുവെ നാടകവേദിയിൽ ഉപയോഗിക്കാറുള്ളതാണെന്നും ഒന്നാം സ്ഥാനം കിട്ടിയ ടീമും ഇത് ഉപയോഗിച്ചിരുന്നുവെന്നും കുട്ടികളും മാതാപിതാക്കളും പറയുന്നു. രാത്രി വൈകി പ്രതിഷേധം തുടർന്നതോടെ തുടർന്നുള്ള മത്സരങ്ങളുടെ സമയക്രമവും തെറ്റി. ഇതോടെ പ്രതിഷേധവുമായി പിന്നീടുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട കുട്ടികളുടെ മാതാപിതാക്കളും എത്തി. കോട്ടൺ ഹിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പരാതി പരിശോധിക്കുമെന്നും എ ഗ്രേഡ് ലഭിച്ചില്ലെങ്കിലും അപ്പീൽ നൽകാൻ അവസരമൊരുക്കുമെന്നും എഇഒ ഉറപ്പു നൽകിയതോടെയാണ് കുട്ടികൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.